മുണ്ടക്കയും കൂട്ടിക്കൽ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലിൽ നാശനഷ്ടം സംഭവിച്ച കുടുംബങ്ങൾക്ക് സാങ്കേതിക പിഴവുകൾ പരിഹരിച്ച് നഷ്ടപരിഹാരം കൈമാറി തുടങ്ങി. അപേക്ഷകളിലെയും വിവരശേഖരണത്തിലും ഉണ്ടായ പിഴവാണ് ധനസഹായം വൈകുവാൻ കാരണമായത്. മുണ്ടക്കയത്ത് കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിൽ തകർന്ന പ്രദേശങ്ങളിൽ സാങ്കേതിക പിഴവുകൾ മൂലം ധനസഹായം വൈകിയവർക്കുള്ള തുകകൾ കൈമാറി തുടങ്ങി. കഴിഞ്ഞ ഒക്ടോബറിലുണ്ടായ പ്രളയത്തിൽ നാശനഷ്ടം നേരിട്ട 100ഓളം പേർക്കാണ് 8 മാസം പിന്നിട്ടിട്ടും ധനസഹായങ്ങൾ ലഭിക്കാതിരുന്നത്. അപേക്ഷകളിലും വിവരശേഖരങ്ങളിലും വന്ന പിഴവുകൾ മൂലമാണ് ഇവ ലഭിക്കാത്തതെന്ന വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു. വീടുകൾ ഉൾപ്പെടെ തകർന്നവർ ഇതുമൂലം ഏറെ ദുരിതത്തിലായിരുന്നു. പ്രളയശേഷം വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയാണ് നാശനഷ്ടങ്ങൾ സംഭവിച്ച ആളുകളുടെ വിവരശേഖരണം നടത്തിയത്. എന്നാൽ കോട്ടിക്കൽ മുണ്ടക്കയം വില്ലേജ് ഓഫീസുകളുടെ പരിധിയിൽ ഒട്ടേറെ പേരുടെ വിവരങ്ങൾ തെറ്റായി രേഖപ്പെടുത്തിയതിനാൽ സഹായങ്ങൾ വൈകുകയായിരുന്നു. ഇത് സംബന്ധിച്ച് കളക്ടറെ ബന്ധപ്പെട്ടപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും തെറ്റുകൾ തിരുത്തിയാൽ മാത്രമേ പരിഹരിക്കാനാവൂ എന്ന മറുപടിയാണ് ലഭിച്ചിരുന്നത്. സഹായം ലഭിക്കാത്തവർ ഒട്ടേറെ പരാതികൾ നൽകിയതിനെ തുടർന്നാണ് ഇപ്പോൾ പണം നൽകി തുടങ്ങിയിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, മുണ്ടക്കയം. ഈസി സ്റ്റോറിൽ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുമായി ഈസി കേരള ഗാഡ്ജറ്റ് ഫെസ്റ്റ്. ലാപ്ടോപ്പ് പർച്ചേസുകളോടൊപ്പം 10,000 രൂപ വിലയുള്ള ആക്സസറീസും ഫ്രീ ആയി ലഭിക്കുന്നു. കൂടാതെ ലാപ്ടോപ്പുകൾ ഇനി വെറും 1 രൂപയ്ക്ക് ഈസി ഫിനാൻസിലൂടെ എളുപ്പത്തിൽ സ്വന്തമാക്കാം. അതോടൊപ്പം ഈസി എക്സ്ചേഞ്ച് ഓഫറിലൂടെ നിങ്ങളുടെ പഴയ ലാപ്ടോപ്പ് മാറ്റി അത്യുഗ്രൻ ഓഫറിലൂടെ പുതിയത് വാങ്ങാനുള്ള മികച്ച അവസരവും. കൂടാതെ അത്യുഗ്രൻ കോംബോ ഓഫറുകളും കാത്തിരിക്കുന്നു. നിങ്ങളുടെ കേടുവന്ന ഗാഡ്ജറ്റുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും വേഗത്തിലും ഉത്തരവാദിത്വത്തിലും ചെയ്തു കൊടുക്കുന്ന ഈസി കെയർ. വെറും 749 രൂപയ്ക്ക് ഡിസ്പ്ലേ ഗ്ലാസ് മാറ്റാവുന്ന മറ്റെങ്ങുമില്ലാത്ത കുറഞ്ഞ നിരക്കിൽ സുരക്ഷിതമായ സർവീസ്. ഈസി സ്റ്റോർ, ഇനിയെല്ലാം ഈസിയായി.